ഞാനിപ്പോൾ നമ്മുടെ അലനല്ലൂർ ടൗണിലാണ്. കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണം സ്റ്റാർട്ട് ചെയ്യാണ്. ഓണത്തിന്റെ ഭാഗമായിട്ട് തിരക്ക് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. ഓണത്തിന്റെ പൂക്കളൊക്കെ വാങ്ങിയോ? ഡ്രസ് എടുക്കലൊക്കെ കഴിഞ്ഞു. ഇവിടെ സ്ഥലം ഇവിടെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടോ ഡ്രസ്സൊക്കെ? എന്താണ് എല്ലാവരും ഓണായിട്ട് അടിച്ചു പൊളിച്ചാണല്ലോ. ഡ്രസ്സൊക്കെ എടുത്തോ? ഡ്രസ്സൊക്കെ എടുത്തില്ലേ? എന്താ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തോ? എങ്ങനെയുണ്ട് നമ്മള് ഓണത്തിന്റെ തിരക്കൊക്കെ? ഉഷാറാണ്. ഓണായിട്ട് ട്രിപ്പൊക്കെ ഉണ്ടോ? തിരക്കൊക്കെ ഉണ്ട്. കിലോന് 600 രൂപ വെച്ചിട്ട്.